ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്താ പറയാ, പറയാനൊന്നും കേൾക്കൂലല്ലോ. ഇവിടെ 3 സ്റ്റാർ ആണോ? 5 സ്റ്റാർ. അവൾക്ക് പൂളിൽ ഫിഷ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പൂളിൽ ഫിഷ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ചു വെച്ചതാണ്. ഇപ്പൊ പൂൾ അവള് അതോടല്ല. കൊച്ചി എത്തി. ആ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ. ജീ സർ. ഉള്ളത് എറണാകുളം ക്രൗൺ പ്ലാസ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ഞങ്ങൾ വീട് പണിൻ്റെ ഒക്കെ ആവശ്യമായിട്ട് കുറച്ച് ഇൻറ്റീരിയേഴ്സ് ഒക്കെ നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പം എന്നാൽ കുറച്ച് ജോളിയാക്കാന്ന് വിചാരിച്ചിട്ട് ക്രൗൺ പ്ലാസയിൽ റൂം എടുത്തതാണ്. ഇപ്പം കൊറോണ ലോക്ക്ഡൗണൊക്കെ ആയിട്ട് കുറേ കാലമല്ലേ പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം നാളെ സൺഡേ ആയതുകൊണ്ട് നടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ വന്നപ്പോഴാണ് രണ്ടാളും ബാത്ടബിലുള്ള കാര്യം അറിഞ്ഞത്. അപ്പം പിന്നെ സമയവും കാലവും നോക്കാതെ നട്ടപ്പാതിരക്ക് ബാത്ടബിൽ വെള്ളം നിറച്ച് കുളിക്കാനേ നിൽക്കാം. കാരണം നമ്മുടെ റൂമിൽ നിന്നുള്ള സിറ്റി വ്യൂ ആണിത്. അടിപൊളിയല്ലേ? വരൂ വരൂ, ഫുഡ് 10 മണിവരെ കിട്ടുള്ളൂ. എവിടത്തേക്കാ പോകുന്നത്? പിന്നെ ഉമാൻ എന്താ കളിക്കുന്നത്? ഉമാനിക്ക് പപ്പ ഇത് എടുത്തിട്ടുണ്ട്, വാട്ടർ മെലോൺ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ആണോ? വാട്ടർ മെലോൺ ജ്യൂസ് ആണത്. രാവിലെ കിട്ടിയതൊക്കെ വലിച്ചു വാരി തിന്നതിന്റെ കുറ്റബോധം മാറ്റാൻ കുറച്ച് ഹെൽത്തി ഫുഡ് കഴിക്കാം. അതെ, വളരെ നല്ല കാര്യം. കുറച്ച് ഹെൽത്തി അല്ലാത്തത് കുറച്ച് ഹെൽത്തി ബാലൻസ്ഡ് ആവും. ശരിയാ. ഇവിടൊന്നും കിട്ടിയില്ല, ഇവിടെ ആരും ഒന്നും തന്നില്ല. എടുക്കണം കേട്ടോ, റെഡി 1 2 3 എന്ന് പറയുന്നത് എടുക്കണം.
ഇമാൻ പറയും. ഹലോ ഗൈസ്, വെൽക്കം ടു ഡി സ്റ്റോറീസ്. അപ്പൊ ഇങ്ങനൊക്കെ പറഞ്ഞാല് ആൾക്കാർ കാണുള്ളൂ, അതുകൊണ്ടാണ് വീഡിയോ നന്നായിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കുറച്ചുകൂടെ പഞ്ച് ചെയ്ത് പറയണം, എന്നാലേ ശരിയാവുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മള് വേ ഓഫ് എന്താ പറയാ, പ്രസന്റേഷനും കമ്മ്യൂണിക്കേഷനും ഒക്കെ മാറ്റാൻ പോവാണ്. അപ്പൊ ഞങ്ങള് ട്രാവൽ വ്ലോഗ് ചെയ്തിട്ട് കുറെ കാലമായി. അപ്പൊ നിങ്ങൾ എല്ലാരും റെഡി അല്ലേ ട്രാവൽ വ്ലോഗ് കാണാന്? മെയിൻ ആയിട്ടുള്ള ഒരു ട്രാവൽ വ്ലോഗ് ഒന്നല്ല, നമ്മള് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടിയാണ് പുറത്തിറങ്ങിയപ്പോ. വീടിന്റെ പണിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞ ഷോപ്പില് ഇന്റീരിയറിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വരികയായിരുന്നു. അപ്പൊ എറണാകുളത്ത് വന്നു. എറണാകുളത്ത് വന്നപ്പോ നമ്മളിപ്പോ എവിടെയുള്ളത്? നമ്മള് ക്രൗൺ പ്ലാസ ഫൈവ് സ്റ്റാർ ഇതാണ്, ഹോട്ടലാണ്. ഇവിടെ റൂമിന്റെ സൈഡിൽ തന്നെ അതൊക്കെ പറയണം. അതെ, അങ്ങനൊക്കെ ഉണ്ട്. 1 കോടി രൂപയുടെ ഇത് മേടിച്ചപ്പോൾ 10 കോടിയുടെ സ്റ്റേക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കാണുള്ളൂ. സംഭവമൊന്നുമില്ല, ഞങ്ങള് ലോക്ക്ഡൗൺ ആയിട്ട് അല്ലെങ്കിൽ നമ്മളെവിടെങ്കിലും എപ്പോഴും പോണതാണല്ലോ. അപ്പൊ കൊറേ കാലമായി പുറത്തിറങ്ങിയിട്ട്, അതായത് 3-4 മാസമായി പുറത്തിറങ്ങിയിട്ട്. ഭയങ്കര ഒരു ഇതായിരുന്നു. ക്ലിനിക്ക് വീട്, ക്ലിനിക്ക് റൂം, ക്ലിനിക്ക് റൂം ഇങ്ങനെ തന്നെയായിരുന്നു. ക്ലിനിക്കിലിരുന്ന് ബോറടിച്ചപ്പോ വെറുതെ പുറത്തിറങ്ങിയത്. അപ്പൊ അടിപൊളി റൂമാണ് കേട്ടോ. റൂമിന്റെ തൊട്ടടുത്ത് തന്നെ നല്ല ബാത്റൂം, ടോയ്ലറ്റ് കംപ്ലീറ്റ് നമുക്ക് റൂമിൽ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ പുതിയൊരു ഇതാണ്, എന്താ പറയാ, ഒരു സെറ്റപ്പാണ്. ഓക്കെ, അപ്പൊ ടോയ്ലറ്റ് കാണാൻ ഞങ്ങൾക്ക് എന്ത് പ്രൈവസി ഉള്ളത് വിചാരിക്കും. ബ്ലൈൻഡ്സ് ഉണ്ട്, ബ്ലൈൻഡ്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്താ മോളെ, നമുക്ക് പോവാന്ന് പറയാം. ഇമാനെ പറ, റൂം ഗുഡ് ആണെന്ന് പറ. റൂം ഗുഡ് ആണ്, സൂപ്പർ ആണ്, ഫുഡ് സൂപ്പർ ആണ്. ബാത്ടബ് ഉണ്ട്, ബാത്ടബിൽ കുളിച്ചോ? കുളിച്ചു. ഇമാന് കൂടുതലായിട്ട് ബാത്ടബ് തന്നെയായിരുന്നു അല്ലെ? എവിടെ വന്നതിന്റെ പകുതി ടൈമും ബാത്ടബിൽ കുളിച്ച ഒരാളാണിത്. പിന്നെ പൂളില്ലാതോണ്ട് ബാത്ടബ് വെച്ചിട്ട് എന്ത് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്തു. പൂളെന്താണ്, പൂളെന്താ തുറക്കാത്തത്? പൂളിനെന്താ ഇറങ്ങാൻ പറ്റുന്നത്? എന്താ ഫിഷ്? ഞങ്ങള് വെറുതെ പറഞ്ഞ് ഇതാക്കിയതാണ്. ഞങ്ങള് അവൾക്ക് പൂളില് ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, പൂളില് ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ചു വെച്ചതാണ്. ഇപ്പൊ പൂളാവല് അലോഡല്ല. അപ്പൊ പൂളില് ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞ് അവളെ പറ്റിച്ചു വെച്ചിരിക്കുകയാണ്. കൊറോണ ആയതുകൊണ്ട് കൂടുതൽ പൂളില് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് റൂമിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം, പിന്നെ ഡീറ്റെയിലേക്ക് പോകാം. ഡീറ്റെയിൽ എങ്ങനെയൊക്കെയാണ്? ഡീറ്റെയിൽസ് ഓഫ് ഡീറ്റെയിൽ. Thank you.
അങ്ങനെ നമ്മൾ ഡീറ്റെയിലിൻ്റെ ഡീറ്റെയിൽസ് മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? സൂപ്പർ. എല്ലാത്തിനും 3 വർഷത്തെ വാറണ്ടി ഒക്കെ തരുന്നുണ്ട്.